കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ പത്രമാസികകളിലൂടെയും ന്യൂസ് ചാനലിലൂടെയൊക്കെ ആമസോൺ മഴക്കാടുകളെക്കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോണിൽ കുറേ ആഴ്ചകളായിട്ട് വലിയൊരു കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുകയാണെന്നുള്ളതാണ് ആ വാർത്തകൾ. സാധാരണഗതിയിൽ പോയി ഒരു ചെറിയ കാട്ടിലെ തീ അണയ്ക്കുന്ന പോലല്ല, ഇത് ഏകദേശം ഒരു 55 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വലുപ്പമുള്ളൊരു കാടാണ്. അതായത് അതിൻ്റെ കണക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് കിട്ടുന്ന രീതിയിൽ പറഞ്ഞാൽ ഇംഗ്ലണ്ടും അയർലൻഡും കൂടെ ഒരു 17 തവണ നിരത്തി വെക്കാവുന്നത്ര വലുപ്പമുണ്ട് ഈ ആമസോൺ റെയിൻ ഫോറസ്റ്റിന്. അതുകൊണ്ട് തന്നെ അവിടെ പടർന്നു പിടിച്ച ഒരു കാട്ടുതീ അണയ്ക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഈ കാട്ടുതീ മാത്രമല്ല ആമസോൺ നേരിടുന്ന പ്രശ്നം എന്നിപ്പോൾ നേരത്തെ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ആമസോൺ നേരിടുന്ന പ്രശ്നങ്ങളിൽ പ്രധാനം മനുഷ്യരുടെ കടന്നുകയറ്റം തന്നെയാണ്. മനുഷ്യർ കാട് വെട്ടി നശിപ്പിക്കുന്നത് തന്നെയാണ് ആമസോൺ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഒരു ആക്കം കൂട്ടുന്നതാണ് ഈ കാട്ടുതീ. ആമസോൺ എന്ന് പറയുന്ന ഒരു അത്ഭുത ലോകമാണ് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു 40,000-ഓളം സസ്യ ഇനങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ പക്ഷികളുടെ കാര്യം പറയുകയാണെങ്കിൽ 1300-ഓളം പക്ഷി ഇനങ്ങളെ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടാതെ 3000 ഇനം മത്സ്യങ്ങൾ, 430 തരം സസ്തനികൾ, 25 ലക്ഷം പ്രാണികൾ തുടങ്ങി അങ്ങനെ ഒരു അതിസമ്പന്നമായ ഒരു ജൈവവൈവിധ്യ കേന്ദ്രമാണ് ഈ ആമസോൺ മഴക്കാടുകൾ. ഇതൊക്കെ കൂടാതെ സ്വന്തമായിട്ട് മഴ പെയ്യുന്ന കാട് കൂടിയാണ് ഈ ആമസോൺ. അതായത് ആമസോണിൽ പെയ്യുന്ന മഴയുടെ ഏകദേശം പകുതിയും ആമസോണിലെ മരങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണെന്നുള്ളതാണ് രസകരമായ വസ്തുത. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരങ്ങൾ വെള്ളം വേരുകൾ ഉപയോഗിച്ച് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കും. ഈ വലിച്ചെടുക്കുന്ന വെള്ളത്തിൽ ഒരു പങ്ക് നമ്മളൊക്കെ വിയർക്കുന്ന പോലെ തന്നെ വിയർത്ത് പുറത്തു പോകാറുണ്ട്. അതായത് ചെടികൾ അങ്ങനെ വിയർക്കുന്നുണ്ട്. സസ്യസ്വേദനം എന്ന് നമ്മൾ മലയാളത്തിൽ പറയാം, ട്രാൻസ്പിരേഷൻ എന്ന് പറയും. ഈ ട്രാൻസ്പിരേഷൻ വഴി ഇലകളിലൂടെയൊക്കെ പുറത്തു വരുന്ന വെള്ളം സൂര്യൻ്റെ ചൂടുകൊണ്ട് നീരാവിയായി പോയി അത് മേഘമായി മാറി ആ മേഘങ്ങൾ തണുത്ത് മഴ പെയ്യും. ഇത്രയധികം മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ആമസോണിൽ ഇങ്ങനെ ഉണ്ടാകുന്ന മേഘങ്ങളും മഴയും സർവ്വസാധാരണമാണ്. അപ്പോൾ അങ്ങനെ ഒരു മഴക്കാട് നശിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം, ലോകത്തിനുണ്ടാകാൻ പോകുന്ന നഷ്ടം എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഈ ജീവികളെ കൂടാതെ ഏകദേശം ഒരു 500-ഓളം ഗോത്രവർഗ്ഗങ്ങളുടെ വീട് കൂടിയാണ് ആമസോൺ. പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മരം വെട്ടുക, കാട് തെളിച്ച് കയ്യേറുക, അവിടുത്തെ വിഭവങ്ങൾ ജീവികളെ കൊന്നെടുക്കുക. അതുപോലെ തന്നെ ജീവികളെ മാത്രമല്ല, അവിടെ താമസിക്കുന്ന പലതരം ഗോത്രങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ ഗോത്രക്കാർ തന്നെ ഒരുപാട് പേര് ഇല്ലാതായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അവരുടെ അതുപോലെ പുറലോകത്തിനറിയില്ല ഇവരുടെ കണക്കോ കാര്യങ്ങളോ ഒന്നും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആമസോൺ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനോടൊക്കെ ബന്ധപ്പെട്ട് വേറൊരു വാർത്ത നാഷണൽ ജിയോഗ്രഫിക്കിലൊക്കെ വന്ന ഒരു ലേഖനമുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിനെ കുറിച്ച് പൊതുവെയുള്ള ഒരു ധാരണയുണ്ട്, അതിൽ പിശകുണ്ടെന്നുള്ളതാണ് ആ ലേഖനത്തിൽ പറഞ്ഞത്. ആമസോണിനെ കുറിച്ചുള്ള പൊതുവെയുള്ള ആ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ ആണ് ഭൂമിയിലെ ഓക്സിജന്റെ 20% സംഭാവന ചെയ്യുന്നത്. അല്ലെങ്കിൽ ലോകത്ത് ഭൂമിയിൽ നമ്മൾ ജീവജാലങ്ങളെല്ലാം ശ്വസിക്കാൻ വേണ്ട ആകെ ഓക്സിജന്റെ 1/5 ഭാഗം, അതായത് 20% സംഭാവന ചെയ്യുന്ന ആമസോൺ മഴക്കാടുകളാണെന്ന് പൊതുവെ പ്രചരിക്കുന്നത്. ഇപ്പോൾ ഡിക്കാപ്രിയോ അടക്കമുള്ള പ്രമുഖർ ട്വീറ്റ് ചെയ്യുന്നതിനകത്തും ഒക്കെ ഈ പരാമർശം വരുന്നുണ്ട്. ശരിക്കും അതിൻ്റെ ഒരു ഫാക്ച്വൽ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ എന്നല്ല, ലോകത്തിലെ ഒരു കാടും അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ അളവ് അങ്ങനെ വർദ്ധിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ കരയിലെ പ്രകാശ സംശ്ലേഷണത്തിലൂടെ, അതായത് ഫോട്ടോസിന്തസിസിലൂടെ ആണല്ലോ സസ്യങ്ങൾ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഫോട്ടോസിന്തസിസിലൂടെ കരയിൽ ഉണ്ടാകുന്ന ഓക്സിജന്റെ ആകെ അളവിൻ്റെ 20%, അത് 20% സപ്ലൈ ചെയ്യുന്നത് ആമസോൺ ആണ്. അതിനെ തെറ്റിദ്ധരിച്ചിട്ടാവും ഒരുപക്ഷെ ആളുകൾ ആമസോണാണ് 20% ഓക്സിജൻ നമ്മുടെ അന്തരീക്ഷത്തിന് നൽകുന്നതെന്ന് പറഞ്ഞു പരത്താറുണ്ട്. ഭൂമിയിലെ ആകെ ഉപയോഗത്തിനുള്ള ഓക്സിജന്റെ 20% ഉണ്ടാക്കുന്ന അത്രയധികം കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലുണ്ടാവണം. അത്രയധികം കാർബൺ ഡൈ ഓക്സൈഡ് ശരിക്കും പറഞ്ഞാൽ അന്തരീക്ഷത്തിലില്ല. അത്രയധികം കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്ന പറഞ്ഞത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. സസ്യങ്ങൾ ഓക്സിജൻ പുറത്തേക്ക് വിടുക മാത്രമല്ല ചെയ്യാറുള്ളത്, അവയും നമ്മളെപ്പോലെ ശ്വസിക്കുന്നുണ്ട്. സെല്ലുലാർ റെസ്പിറേഷൻ അഥവാ കോശശ്വസനം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് അവർ ഓക്സിജനെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അവർ ഈ ഫോട്ടോസിന്തസിസിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ഗ്ലൂക്കോസും മറ്റുമൊക്കെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പറഞ്ഞ പോലെ ഈ കോശശ്വസനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് ഓക്സിജൻ ആവശ്യമാണ്. അപ്പോൾ പകൽ സമയത്ത് ഓക്സിജൻ അവർ ഫോട്ടോസിന്തസിസും റെസ്പിറേഷനും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഓക്സിജൻ ഉണ്ടാക്കുകയും ഓക്സിജൻ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു പോകും. ഇന്ന് രാത്രി ആയി കഴിഞ്ഞാൽ സൂര്യൻ ഇല്ലാത്തതുകൊണ്ട് ഫോട്ടോസിന്തസിസ് നടക്കില്ല, നമുക്കറിയാം. ആ സമയത്ത് ശ്വസനം മാത്രമാണ് നടക്കുക. ആ സമയത്ത് ഇവർ പുറത്തേക്ക് വിട്ട ഓക്സിജൻ അത്രയും അല്ലെങ്കിൽ അതിൻ്റെ നല്ലൊരു ശതമാനം ഇവർ തന്നെ ശ്വസനത്തിന് വേണ്ടി ഉപയോഗിക്കും. അതായത് ഈ മരങ്ങളെല്ലാം, ആമസോണിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ആമസോണിലെ മരങ്ങളെല്ലാം കൂടി തന്നെ അവർ പകൽ നിർമ്മിച്ച ഓക്സിജൻ്റെ നല്ലൊരു ശതമാനം അവർ തന്നെ യൂസ് ചെയ്യും രാത്രി. അത് കൂടാതെ പിന്നെ ചെറിയ സൂക്ഷ്മജീവികളുണ്ടല്ലോ, ഓരോന്നൊക്കെ വിഘടിപ്പിക്കുന്ന ഇലകളാണെങ്കിലും കമ്പുകളാണെങ്കിലും അതൊക്കെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മജീവികളും കൂടെ ബാക്കി ഓക്സിജൻ കൺസ്യൂം ചെയ്യും. അങ്ങനെ വരുമ്പം ഫലത്തിൽ ആമസോൺ എന്നല്ല, മറ്റേതെങ്കിലും ബയോം, ഏത് ജൈവ മേഖലയും ഏത് കാടും എടുത്തോളൂ, ഇതൊക്കെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ ഒരു
ട്രഷറിയിലേക്ക് നൽകുന്ന ഓക്സിജന്റെ അളവ് ശരിക്കും പറഞ്ഞാൽ 0 എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഒരു ചോദ്യം വരും, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ എവിടെ നിന്നാണ് വരുന്നത്? ജീവനെ നിലനിർത്താനുള്ള ഓക്സിജൻ പ്രാണവായു ഇവിടെ നിറച്ചത് സമുദ്രത്തിലെ ഫൈറ്റോ പ്ലാങ്ടണുകൾ എന്ന് പറയുന്ന ജീവജാലങ്ങളാണ്. ഫോട്ടോസിന്തസിസ് നടത്താൻ കഴിവുള്ള ജീവനാണ്. അവരുണ്ടാക്കിയെടുത്ത ഓക്സിജൻ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ടാണ് നമ്മുടെ അന്തരീക്ഷം ശരിക്കും ബ്രീത്തബിൾ ആയി മാറി. നമ്മുടെ ആമസോണിൻ്റെയൊക്കെ പ്രാധാന്യം വരുന്നത് ഇനിയാണ്. ആമസോണും മറ്റ് വനങ്ങളും ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന എന്ന് പറഞ്ഞാൽ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഒരു ബാലൻസ് അത് കൃത്യമായിട്ട് ഭൂമിയിൽ നിലനിർത്തി അങ്ങനെ ഭൂമിയെ തണുപ്പിക്കുന്ന എയർ കണ്ടീഷണറുകളാണ്. ശരിക്കും ശ്വാസകോശം എന്നതിനപ്പുറം ഭൂമിയിലെ ഒരു വമ്പൻ എയർ കണ്ടീഷണർ എന്ന് ആമസോൺ മഴക്കാടുകളെ വിളിക്കാം. ശരിക്കും ആമസോണിൻ്റെ പ്രാധാന്യം കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വിവരങ്ങൾ ഷെയർ ചെയ്യുന്നത്. ആമസോണിൻ്റെ പ്രാധാന്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ആ തെറ്റിദ്ധാരണ മാറ്റുക എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. താങ്ക് യു.